ജ്യോതിരാദിത്യ സിദ്ധിക്കെതിരെ വാളെടുത്തു വീണ്ടും കോൺഗ്രസ് രംഗത്ത്. അദ്ദേഹത്തിന്റെ ക്യാമ്പിലുള്ള മന്ത്രിമാർക്ക് ഒരിക്കലും റവന്യൂ വകുപ്പ് നൽകരുതെന്നാണ് കോൺഗ്രസ് നേതാവ് ഗോവിന്ദ് സിംഗ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. റവന്യൂ മന്ത്രിയെ അവർക്ക് ലഭിച്ചാൽ സിന്ധ്യയുടെ ട്രസ്റ്റിന് അതോടെ സർക്കാർ ഭൂമി ലഭ്യമാകുമെന്നും ഗോവിന്ദ് സിംഗ് ആരോപിക്കുന്നു. കളക്ടറുടെ ഓഫീസും സർക്കാർ അഭിഭാഷകരും സർക്കാർ ഭൂമി സിന്ധ്യയുടെ പേരിലാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്ന് ഗോവിന്ദ് സിംഗ് പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് സർക്കാർ സ്വത്ത് സംരക്ഷിക്കണമെന്നും സംസ്ഥാനത്തെ 5.5 കോടിയുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കണമെന്നും ഗോവിന്ദ് സിംഗ് ആവശ്യപ്പെട്ടിരുന്നു. സ്വാതന്ത്ര്യത്തിനു ശേഷം സർക്കാർ ഭൂമി സിന്ധ്യയുടെ കുടുംബം കൈവശപ്പെടുത്തിയിരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. അതേസമയം കോൺഗ്രസിന് ചുട്ട മറുപടിയുമായി BJPയും രംഗത്തെത്തിയിരുന്നു. കോൺഗ്രസ് നേതാക്കൾക്ക് മനോനില തെറ്റിയെന്ന് മന്ത്രി വിശ്വാസ സരംഗ് പറഞ്ഞിരുന്നു. ഇതേ നിർദ്ദേശം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കമൽനാഥിന് നൽകിയിരുന്നുവെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി നന്നായേനെയെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അതേസമയം ഗോവിന്ദ് സിംഗ് അടുത്ത പ്രതിപക്ഷ നേതാവാകാൻ വേണ്ടി ശക്തമായി രംഗത്തുള്ള നേതാവാണ്. സിന്ധ്യയുടെ കുടുംബത്തിനെതിരെ സ്ഥിരമായി എതിർപ്പുകൾ അറിയിക്കുന്ന നേതാവ് കൂടിയാണ് അദ്ദേഹം. കോൺഗ്രസിലായിരുന്നപ്പോൾ സിന്ധ്യയുടെ കടുത്ത ശത്രുവായിരുന്നു ഗോവിന്ദ് സിംഗ്. കഴിഞ്ഞ ദിവസം ശിവരാജ് സിംഗ് ചൌഹാൻ മന്ത്രിസഭാ വികസനം നടത്തിയപ്പോഴും സിന്ധ്യക്കെതിരെ BJPയിൽ നിന്ന് എതിർപ്പുകൾ ഉയർന്നിരുന്നു.